അപ്പോൾ ഇതാ നമ്മൾ കസിൻസും എല്ലാവരും കൂടെ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. വെള്ളച്ചാട്ടമല്ല കേട്ടോ, കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് കെട്ടുങ്കൽ എന്നാണ് പറയുന്നതിന്. അപ്പോൾ നമ്മളൊക്കെ കൂടിയിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതെവിടെയെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ കാളികാവാണ്. കാളികാവിൽ നിന്ന് നിലമ്പൂർ റോഡിന് പോയിട്ട് മങ്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം ഉള്ളത്. ഒന്നങ്ങ് കയറാനുണ്ട് കേട്ടോ. ഒരു പോക്കറ്റ് റോഡിലൂടെയൊക്കെ കയറിയിട്ടാണ് നമ്മളവിടെ എത്തുക. അപ്പോൾ ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടമാണ് കേട്ടോ. അധികവും ഫുള്ളൊരു ഇരുട്ടാണ് ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ. കാരണം അധികവും റബ്ബർ തോട്ടമാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉള്ളത്. പെരിയ പെരിയ കാട് താണ്ടി എറിഞ്ഞു. ഇവിടെ തന്നിട്ടാ മുന്നൊക്കെ ആയിരുന്നോളി, അല്ലെങ്കിൽ പല്ല് രണ്ട് പോവും. അപ്പോൾ നമ്മൾക്ക് ആ കെട്ടിവെച്ച ബണ്ട് അതല്ല ഇതിന് പറയാ, ആ ഒരു സാധനത്തിൻ്റെ മുകളിൽ കൂടെ നടക്കട്ടെ. പക്ഷെ നടന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പേടിയായിരുന്നു. എൻ്റെ നെഞ്ചൊക്കെ ഇങ്ങനെ ഇടുക്കിയതുണ്ട്. കാരണം അത്രയും ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. പോരാത്തതിന് മോളെയും കൊണ്ടാണ്, അതുമല്ല സ്കേർട്ട് കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ആകെ കൂടെ എനിക്ക് കയറും വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്നാൽ ഭയങ്കര പേടിയാണേനും. എന്നാലും എങ്ങനെയൊക്കെയോ 8-10 പോയിട്ട് നമ്മൾ അവിടെ എത്തിയിട്ടോ. ഇനി നമ്മൾ പോകുന്നതേ നമ്മളെ ഇങ്ങനെ ആ കെട്ടി നിർത്തിയതിൻ്റെ അവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് എന്താ പറയുക, ഒരു വെള്ളച്ചാട്ടം ചാടുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത്തിരി ഒരു ഗ്യാപ്പ് ഉണ്ട്, ആ ഒരു കെട്ടി വെച്ചതും അതുപോലെ ഈ വെള്ളം ചാടുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ഒന്ന് പോയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ കയറുന്നതെന്ന് പറഞ്ഞാൽ മക്കളെ എപ്പോഴും വൈബാണ്. കാരണം നമ്മളുടെ മേലെക്കൂടെ ഒഴുകുന്നത് വെള്ളം, ഈ ഒരു വെള്ളം പാറയിൽ തട്ടിയിട്ട് അത് നമ്മളുടെ ദേഹത്തേക്കും തെറിക്കും. നല്ല രസമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. ഇതിങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.